സുനിത കുക്കൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യുന്നൊരു അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ. ഞാൻ ലുലു മാളിൽ നിന്ന് കഴിഞ്ഞ ദിവസം 2 കാസ്റ്റ് അയൺ പാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നേ. ഒരു സ്കില്ലറ്റ് പാനും ഒരു ഗ്രിൽ പാനും ആണ് വാങ്ങിയിട്ടുള്ളത്. ഇത് മേയറിൻ്റെ ആണ് കേട്ടോ. അപ്പോൾ ഇത് എനിക്ക് വേണ്ടിയിട്ടല്ല, മക്കൾക്ക് കാനഡയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയുള്ളതാണ്. മുമ്പ് പോകുന്നത് ഫെബ്രുവരിയിലാണ്. പക്ഷേ ഇപ്പം ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ അല്ലേ, അപ്പോൾ ഓഫർ ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ടാണ് പോയത്. അപ്പോൾ ഓഫർ ഉണ്ടായിരുന്നു, അപ്പോൾ അങ്ങനെ വാങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതായത് ഗ്രിൽ പാനാണ്. സംഭവം നല്ല ഭംഗിയുണ്ട് കാണാനായിട്ടും, അത്യാവശ്യം നല്ല വെയിറ്റ് ഒക്കെ ഉണ്ട്. ഞാൻ നേരത്തെ ഇത് ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് സ്കില്ലറ്റ് പാനാണ്. ഇതിനൊരു ജീൻസിന്റെ മെറ്റീരിയൽ പോലെ ഒരു കൈയൊക്കെ ചൂടാകാതിരിക്കാൻ വേണ്ടിയുള്ളൊരു പിടിങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ പിടിയിൽ ഒരു കവറായിട്ട് ഉണ്ടത്. നല്ലൊരു ഒതുങ്ങിയിട്ടുള്ളൊരു നല്ലൊരു പാനായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടത്. സംഭവം കൊള്ളാം. ഇതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം ആ പാൻറ്റിൽ നമുക്കൊരു കവറിങ് ആയിട്ട് ഇപ്പം കൈയൊക്കെ പൊള്ളാതെ നന്നായിട്ടില്ലേ അത് നമുക്ക് ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ ഇതാണ് പാൻറ് ഉണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ. അപ്പോൾ 2023 ലാസ്റ്റ് വീഡിയോ ഇതാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ നന്മകളും നേരുന്നു. എല്ലാവിധ സന്തോഷവും സമാധാനവും സമ്പൽ സമൃദ്ധിയും നിറഞ്ഞൊരു ന്യൂ ഇയർ ആശംസിക്കുകയാണ്. താങ്ക് യു.